കേരളത്തിലെ വ്യവസായ വകുപ്പ് പൊട്ടക്കിണറ്റിൽ വീണ തവളയെ പോലെയെന്ന് കിറ്റക്സ് ചെയർമാൻ സാബു എം ജേക്കബ്. സർക്കാരും ഉദ്യോഗസ്ഥരും കൊട്ടിഘോഷിക്കുന്ന ഏകജാലക സംവിധാനം കാലഹരണപ്പെട്ടതാണ്. കേരളം നിക്ഷേപ സൗഹൃദമല്ല എന്നതിന്റെ തെളിവാണ് സംസ്ഥാനം വിടുന്നുവെന്ന് പ്രഖ്യാപിച്ച് 2 ദിവസത്തിനുള്ളിൽ കമ്പനിയുടെ ഓഹരി മൂല്യം 400 കോടി വർദ്ധിച്ചതെന്നും കിറ്റക്സ് ചെയർമാൻ പറഞ്ഞു. തെലങ്കാനയിലെ 1000 കോടിയുടെ നിക്ഷേപ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തെലങ്കാന സർക്കാർ സ്വീകരിച്ച നടപടികൾ മുൻനിർത്തിയാണ് ഏകജാലക സംവിധാനത്തെ കിറ്റക്സ് രൂക്ഷമായി വിമർശിക്കുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ ഏക ലൈസൻസ് സംവിധാനമാണുള്ളത്. ഒറ്റ ലൈസൻസ് കൊണ്ട് 10 കൊല്ലം വ്യവസായം നടത്താം, അതിനുശേഷം പുതുക്കി നൽകും. ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അറിയാതെ ഇപ്പോഴും ഏകജാലക സംവിധാനത്തെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥര് വ്യവസായിക വകുപ്പ് പൊട്ടക്കിണറിൽ വീണിരിക്കുന്ന തവളയുടെ അവസ്ഥയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ത് നടക്കുന്നു, വ്യവസായിക നിക്ഷേപത്തിന് സൗഹൃദത്തിന് അവര് എന്തെല്ലാം സൗകര്യങ്ങളാണ് കൊടുക്കുന്നത് എന്ന് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനോ വ്യവസായിക വകുപ്പിനോ നമ്മുടെ ഗവൺമെന്റിനോ ഒന്നും അറിയില്ല എന്നുള്ളതാണ്. തെലങ്കാനയിൽ മദേഴ്സ് യൂണിറ്റ് അടക്കമുള്ള സ്വപ്ന പദ്ധതികൾ നടപ്പാക്കും, തൊഴിലവസരങ്ങൾ കൂടുതലായി സൃഷ്ടിക്കുക എന്നതാണ് തെലങ്കാനയുടെ ഉപാധി. മാലിന്യ സംസ്കരണത്തിന്റെ ഉത്തരവാദിത്തം തെലങ്കാന സർക്കാർ ഏറ്റെടുക്കുമെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. അതേസമയം കിറ്റക്സ് വിവാദം നീട്ടിക്കൊണ്ടുപോകുന്നത് നാടിന്റെ താല്പര്യങ്ങൾക്കെതിരാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. ഗവൺമെന്റ് വ്യക്തമാക്കുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് സംബന്ധിച്ച് മറ്റു പ്രത്യേക കേരളം വിടുന്നുവെന്ന കിറ്റക്സ് പ്രഖ്യാപനത്തിന് പിന്നാലെ കഴിഞ്ഞ 2 ദിവസവും കമ്പനിയുടെ ഓഹരി മൂല്യത്തിൽ വൻ വർധനയുണ്ടായി. മനോരമ ന്യൂസ്, കൊച്ചി.